ഹലോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ കാപ്പി എന്താണെന്ന് വെച്ചാൽ പഴം കഞ്ഞിയാണ്. പഴം കഞ്ഞി നമുക്ക് ഇന്നലെ വെച്ച റേഷനരിയുടെ ചോറ്, പിന്നെ ഇന്നലെ വെച്ച കപ്പ, നല്ല കാന്താരി മുളക്, ഇന്നലത്തെ തന്നെ ചൂരക്കറിയൊക്കെ വെച്ചിട്ട് ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇന്നത്തെ രാവിലത്തെ പ്രഭാത ഭക്ഷണം ഇന്നലത്തെ കപ്പയും, ഇന്നലത്തെ റേഷനരിയുടെ ചോറും, ഇന്നലത്തെ ചൂരമീൻ കറി വെച്ചതും, പിന്നെ കാന്താരി മുളകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ പ്രഭാത ഭക്ഷണം. നിങ്ങൾക്ക് എന്താണെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ ഗേസ്. ഞാൻ ഇതാ കുടിക്കാൻ പോവുകയാണ്. പഴം കഞ്ഞി കുടിക്കാൻ പോകണം. നമ്മളെ